മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ്റെ അഖിലേന്ത്യാ നേതാവ് പുലുവള സ്റ്റാൻലിയുടെ പ്രതികരണം കൂടി കണ്ടുകൊണ്ട് ഞാൻ ജോഷിലയിലേക്ക് പെട്രോൾ ഡീസൽ വില വർധനവിൻ്റെ പൊതു സാഹചര്യത്തിലേക്കും മടങ്ങി വരാം. പുലുവള സ്റ്റാൻലി പറയുന്നത് കൂടി കേൾക്കാം. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഇന്ധന നയം, വിശേഷിച്ച് മണ്ണെണ്ണയുടെ വിലക്കയറ്റം, ഇത് കേരളത്തിലെയും ഇന്ത്യയിലെയും മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. മത്സ്യത്തൊഴിലാളികളുടെ ഔട്ട്ബോർഡ് എഞ്ചിനുകൾക്ക് ഉപയോഗിക്കുന്ന ഇന്ധനം മണ്ണെണ്ണയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ പരമ്പരാഗത തൊഴിലാളികൾ വ്യാപകമായി ഉപയോഗിക്കുന്നതാണിത്. ഈ മണ്ണെണ്ണയ്ക്കാണ് ഇപ്പോൾ 22 രൂപ വില കൂട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇതേപോലെ തന്നെ വില കയറ്റിയിരുന്നു. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിലെ കോട്ട, മണ്ണെണ്ണയുടെ കോട്ട 40% കൊണ്ട് കുറച്ചിരിക്കുകയാണ്. ഈ സംസ്ഥാനത്തിലെ ഒട്ടുമിക്ക വീടുകളും വൈദ്യുതീകരിച്ചിരിക്കുന്നു എന്ന കാരണമാണ് അതിനടിസ്ഥാനമായി അവർ പറയുന്നത്. ഇതിൻ്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന മണ്ണെണ്ണയുടെ കോട്ട തന്നെ കുറയുകയാണ്. വലിയ തീ വില കൊടുത്ത് മണ്ണെണ്ണ, അതോടൊപ്പം ഓയിൽ, പിന്നെ പെട്രോൾ. പെട്രോളിൻ്റെയും ഒരംശം, 25 ലിറ്ററിന് 4 ലിറ്റർ പെട്രോൾ ആവശ്യമുണ്ട്. ഇതുകൂടി ചേർത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മത്സ്യത്തൊഴിലാളിക്ക് കടലിൽ പോയി ഒരു പണം പോലും, 1 രൂപ പോലും നേടിയെടുക്കാൻ കഴിയാത്ത ഗുരുതരമായ പ്രതിസന്ധി അവർ നേരിടും. മത്സ്യത്തൊഴിലാളി സമൂഹത്തെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയം തികച്ചും തെറ്റാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കടലിൻ്റെ പ്രത്യേക അവസ്ഥ മൂലം, നമ്മുടെ രാജ്യത്തെ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായി വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തീരക്കടലിലെ മത്സ്യസമ്പത്ത് വല്ലാതെ കുറയുകയാണ്. ഈ മത്സ്യസമ്പത്ത് കുറയുമ്പോൾ മത്സ്യത്തൊഴിലാളി, പരമ്പരാഗത തൊഴിലാളി തന്നെ ഉൾക്കടലിലേക്ക് പോകാൻ നിർബന്ധിതരാകും. അങ്ങനെ പോകുന്ന മത്സ്യത്തൊഴിലാളിയുടെ മത്സ്യബന്ധനത്തിനുള്ള ഇന്ധനത്തിൻ്റെ വില വീണ്ടും വീണ്ടും കൂട്ടിയാൽ ഇവരുടെ കാര്യം പരമദയനീയമാവും. അതിനെതിരായി ശക്തമായ നിലപാട് നമുക്ക് സ്വീകരിച്ചേ മതിയാവും. കേരളത്തിലെ മത്സ്യത്തൊഴിലാളി സമൂഹവും ഇന്ത്യയിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമൂഹവും ഈ വിഷയത്തെ ഗൗരവമായി കണ്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഈ നയത്തിനെതിരായി പോരാട്ടത്തിനിറങ്ങാൻ തയ്യാറാവുകയാണ്. ഒരുപക്ഷേ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിലെ ഇന്ധന നയം ശ്രീലങ്കയെക്കാളും ഗതികെട്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണണം. മത്സ്യത്തൊഴിലാളികളെ അടക്കം ബാധിക്കുന്ന ഗുരുതര സാഹചര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ പുലുവിള സ്റ്റാൻലി സൂചിപ്പിച്ചത്.